ഇത് നമ്മുടെ ABC സ്റ്റോറിൽ നിന്ന് ഒരു കസ്റ്റമർ വാങ്ങിച്ച ഒമേഗ സ്വാച്ച് മിഷൻ ടു എർത്ത് ഫേസ് എന്ന മോഡലിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കോപ്പിയുടെ കസ്റ്റമർ പാർസൽ അൺബോക്സിംഗ് വീഡിയോ ആണ്. പുള്ളിക്കാരന് ഒറിജിനൽ കിറ്റ് ഒന്നും വേണ്ട, പകരം ബ്രാൻഡ് നെയിം ബോക്സിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ട് അയച്ചാൽ മതി എന്നായിരുന്നു റിക്വയർമെന്റ്. അതുപോലെ തന്നെ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് നമ്മൾ ഷിപ്പ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മൂൺ സ്വാച്ച് മിഷൻ ടു എർത്ത് ഫേസ് മോഡൽ. ഇതിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ IGP കളർ കോട്ടിങ്ങും അക്രിലിക് ഗ്ലാസും ഹൈ ക്വാളിറ്റി റെസിൻ കേസും വെൽക്രോ ബാൻഡും ജപ്പാൻ ക്വാളിറ്റിയിലുള്ള കോഡ്സ് ക്രോണോഗ്രാഫ് മെഷീനുമാണ് ഇതിൽ വരുന്നത്. ഇതിലേക്ക് കൊടുത്തിരിക്കുന്ന എർത്തും മൂണും എല്ലാം തന്നെ റൊട്ടേറ്റബിൾ ആണ് കേട്ടോ. അതുപോലെ താഴെ കൊടുത്തിരിക്കുന്ന ക്രോണോഗ്രാഫും വർക്കിംഗ് ആണ്. നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള വാച്ചാണ് കേട്ടോ. ഇതിന്റെ ഔട്ട്ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രേ കളറിലുള്ള ബാക്ക്ഗ്രൗണ്ടിൽ അഥവാ നമ്മുടെ മൂണിൽ കാണുന്ന ആ ഒരു പ്രതലത്തിന്റെ കളറില്ലേ, ആ കളർ കൊടുത്തിട്ടാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വർക്കിംഗ് ക്രോണോഗ്രാഫും അതുപോലെ തന്നെ റൊട്ടേറ്റബിൾ ആയിട്ടുള്ള മൂണും അതുപോലെ എർത്തും കൊടുത്ത് ഡിസൈൻ ചെയ്തു വരുന്ന ലൂമിനസ് നീഡിൽസും മാർക്കിങ്സും കൊടുത്തിട്ടുള്ള അടിപൊളി ഡയലാണ് ഇതിൻ്റെത്. ഈ ഡയലിനെ പൊതിഞ്ഞിരിക്കുന്നത് ബ്ലാക്ക് കളറിൽ വരുന്ന ഫിക്സഡ് ആയിട്ടുള്ള ടാക്കിമീറ്റർ ബെസൽ കൊടുത്താണ്. അതുപോലെ ഈ ഡയൽ വെച്ചിരിക്കുന്നത് റെസിൻ മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്തു വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഗ്രേ കളർ കേസിലാണ്. അപ്പൊ ഇതുപോലുള്ള നല്ല ഫസ്റ്റ് ക്വാളിറ്റി വാച്ചസ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ കമന്റിലുള്ള നമ്പറിലോ ബയോയിലോ ലിങ്കിലോ വഴി നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്.